അല്ല ഇവിടെ പറയാനുള്ളത് പ്രവാചകന്റെ മരണശേഷം ഇവിടെ ഈ രാജഭരണത്തിന് വേണ്ടി അവിടെ ചില യുദ്ധങ്ങൾ ഉണ്ടായി. അത് ഗോത്രീയത ഉണ്ടായിരുന്നു, കുടുംബപരമായ വഴക്കുണ്ടായിരുന്നു. അങ്ങനെ അതിൽ ജയിച്ച ആൾക്കാരാണ് പിന്നെ ചരിത്രം എഴുതുന്നത്, പ്രവാചകൻ മരിച്ച് 2 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട്. അപ്പൊ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അതിൽ ചേർത്തു, ഖുർആനിൽ കുറെ കാര്യങ്ങൾ ചേർത്തു, അവർ പ്രവാചകനെ കുറിച്ച് തേജോവധം ചെയ്തു. അങ്ങനെ വന്ന ഒരു പിൻതലമുറ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇസ്ലാം ഇന്ന് ഇങ്ങനെ പിന്നെ നാറിപ്പോയത്. അവിടെ യഥാർത്ഥ ഇസ്ലാം കുറെ മായം ചേർത്തിട്ടുണ്ട് ഈ ഗ്രന്ഥങ്ങളിലൊക്കെ. അപ്പം ഫാദർ സമ്മതിക്കുന്നു ഇതിനകത്ത് കൈകടത്തൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അല്ലേ? അല്ല, എനിക്കതിൽ നിന്ന് കടത്തിയ ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അപ്പൊ നിങ്ങളിപ്പോ എങ്ങനെയാണ് ഈ ഇത് വേർതിരിക്കുന്നത്? നിങ്ങളുടെ മുഹമ്മദ് നബി തന്ന വചനങ്ങളും അല്ലാത്ത വചനങ്ങളും, അല്ലെങ്കിൽ മുഹമ്മദ് നബി പറഞ്ഞ കാര്യങ്ങൾ അല്ലാത്ത വചനങ്ങളെ എങ്ങനെയാണ്, എന്ത് അടിസ്ഥാനത്തിലാണ് വേർതിരിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക്? അതൊന്ന് പറഞ്ഞു തന്നാൽ ഞങ്ങൾക്കും അത് വേർതിരിക്കാമായിരുന്നു. ദൈവം നമുക്ക് സ്വാഭാവികമായി തന്നൊരു ധാർമ്മിക ബോധം ഉണ്ടല്ലോ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോഴേക്ക് ഈ ഗ്രന്ഥം വായിക്കുമ്പോൾ തെറ്റ് തോന്നുന്നുണ്ടെങ്കിൽ ഇതൊരു കൈകടത്തിൽ ഉണ്ടായിട്ടുണ്ട് തോന്നുന്നു നമുക്ക്. അപ്പൊ ആ ഒരു അടിസ്ഥാനത്തിലാണെങ്കിൽ ആദ്യമേ ഞങ്ങൾ ഖുർആൻ മുഴുവൻ തള്ളുന്നു, നിങ്ങളും തള്ളേണ്ടി വരും. ഖുർആനിനല്ല ഞാൻ തള്ളിയത്, ഖുർആൻ ഗ്രന്ഥമാക്കി അച്ചടിച്ച പുസ്തകമാക്കി കൊണ്ടുവന്നതിൽ ചില കൈകടത്തലുകൾ ഉണ്ടാവാം എന്നാണ് ഞാൻ പറയുന്നത്. അത് തന്നെയാണ് ആദ്യമേ ഞാനും പറഞ്ഞത്. കാരണം ഇപ്പോഴത്തെ ഖുർആൻ എന്ന് പറയുന്നത് മുഹമ്മദ് നബി ഇറക്കിയ കല്ലിലും ഓലമടലിലും എഴുതിയ ഖുർആൻ അല്ല. വളരെ വെൽക്കമിംഗ് ആണ്. അതായത് ഖുർആൻ ഒരു ക്രിട്ടിക്കൽ മൈൻഡോടെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു അവരുടെ യുവജനത എന്നത് വളരെ വെൽക്കമിംഗ് ആണ്. കാരണം പ്രത്യേകിച്ചും തോബ 9-ാമത്തെ അധ്യായം, അതായത് അവസാനമായിട്ട് ഇറങ്ങിയ അധ്യായം എന്ന് പറയപ്പെടുന്നത്, അതിനു മുമ്പുള്ള എല്ലാ കരാറുകളെയും റദ്ദ് ചെയ്തുകൊണ്ടാണ് അത് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇതിനു മുമ്പുള്ള കരാറുകളെല്ലാം ലംഘിക്കുക എന്ന് അള്ളാഹു പറയുന്നു എന്നാണ്. അപ്പൊ നമ്മൾ ആക്ച്വലി ഖുർആനിന്റെ ഖുർആനെ പറ്റി ഒരു അഭിപ്രായം ഉണ്ടാക്കണമെങ്കിൽ അൽ തോബ മാത്രം വായിച്ചാൽ മതി. അൽ തോബയ്ക്ക് മുമ്പുള്ള എന്ത് നന്മകൾ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം ഇനിമേലെ ഇല്ല എന്നാണ് പറയുന്നത്. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ഞാൻ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം തോട് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അദ്ദേഹം തിരുത്തട്ടെ. അൽ തോബ ചാപ്റ്ററോടെ ബാക്കി അതിന് മുമ്പുള്ളതെല്ലാം തീർന്നില്ലേ പാസ്റ്റർ? അത് മാത്രം പിന്നെ അനുസരിക്കുക എന്നുള്ളതല്ലേ ഐസിസ് ഒക്കെ ചെയ്തതുപോലെയുള്ള ഒരു ഇസ്ലാമിന്റെ ഒരു ഡ്യൂട്ടി? പാസ്റ്റർക്ക് ഞാൻ മറുപടി ചോദിക്കുക. ഞാൻ ചില നാൾക്ക് ശേഷം നമ്മുടെ സുഹൃത്തുക്കൾ പ്രിയ അച്ഛൻ, അതുപോലെ എൻ്റെ ആത്മാർത്ഥ സ്നേഹിതൻ ഷിൻഡോ അച്ഛൻ, അതുപോലെ സിസ്റ്റർ ലീ, ഇവരെയൊക്കെ കാണാൻ പറ്റി. ഗിബോർ, എല്ലാവർക്കായിട്ടും നന്ദി. സൗണ്ട് കുറവുണ്ടേ? ആ, ഷിൻഡോ അച്ഛന്, അതുപോലെ ലീ നമ്മളുടെ അച്ഛൻ കുഞ്ഞു ബ്രദർ, ഗിബോർ തുടങ്ങിയ ചിരകാല സ്നേഹിതന്മാരെ കാണാൻ സാധിച്ചു ഇവിടെ. ഒപ്പം പ്രിയ സുഹൃത്ത് ആഡം, അദ്ദേഹവും വന്നല്ലോ. ആഡം പറഞ്ഞ കാര്യങ്ങൾ പ്രാക്ടിക്കൽ അല്ല, അതാണ് സിസ്റ്റർ ലീ ചൂണ്ടിക്കാണിച്ചത്. പ്രാക്ടിക്കൽ അല്ല എന്ന് പറയാൻ കാരണം, യാതൊരുവനും ഇസ്ലാമിനെ നവീകരിക്കാൻ കഴിയില്ല. ഇസ്ലാമിനകത്ത് നിന്നുകൊണ്ടുള്ള ഒരു നവീകരണം സാധ്യമല്ലാത്ത വിധമാണ് ഇസ്ലാമിന്റെ ഘടന. നവീകരിച്ചാൽ പിന്നെ ഇസ്ലാം ഇല്ല. അങ്ങനെയെങ്കിൽ നവീകരിക്കേണ്ടത് അള്ളാഹുവിനെയും മുഹമ്മദിനെയാണ്. അവരിൽ നിന്ന് അവരെ എങ്ങനെ നമുക്ക് പൊതുജനങ്ങൾക്ക്, ഇദ്ദേഹം തന്നെ പറഞ്ഞ ഭാഷയിൽ, ദൈവം മനുഷ്യന്റെ ഉള്ളിൽ എഴുതിയിട്ട ധാർമ്മിക ബോധത്തിന്റെ അടിസ്ഥാനത്തിൽ വിചിന്തനം ചെയ്യാൻ നമുക്ക് അള്ളാഹുവിനെ അക്സെപ്റ്റ് ചെയ്യാൻ വയ്യ, നമുക്ക് മുഹമ്മദിനെ അക്സെപ്റ്റ് ചെയ്യാൻ വയ്യ, അവരെ പിന്നെ എന്ത് ചെയ്യും? ഇവരെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ഇസ്ലാം മുമ്പോട്ട് പോകും? അതുകൊണ്ടില്ല. അപ്പോൾ ഈ ഒരു പ്രതിസന്ധിയാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ഇതിന് കാരണമെന്ന് പറയുന്നത് ഈ ഖുർആനും ഹദീസും എന്നൊക്കെ കേട്ട് മാത്രം പരിചയിച്ച ബഹുസമൂഹം, അത് കൂടുതലും അതിനപ്പുറത്തേക്ക് പോകാത്തൊരു മുസ്ലിങ്ങൾ തന്നെയാണ്. മുസ്ലിങ്ങൾ തന്നെ പഠിക്കണേ കാര്യമായിട്ട് ഇത് പഠിക്കുന്നതാകട്ടെ, അവരുടെ കലാലയങ്ങളിൽ, മദ്രസകളിൽ കിട്ടുന്ന ഏറ്റവും ഖുർആനെ വെള്ളപൂശിക്കൊണ്ടുള്ള പഠനമാണ്, അവർ ശ്രദ്ധിക്കുന്നില്ല. മറ്റൊന്ന്, നിരന്തരമായിട്ടൊരു അധർമ്മത്തിൽ തുടരുന്ന ഒരു കമ്മ്യൂണിറ്റിക്ക് അധർമ്മം എന്ത് എന്ന് മനസ്സിലാക്കി. മോർച്ചറിയിൽ സ്ഥിരം നിൽക്കുന്ന ജീവനക്കാരന് ആ മോർച്ചറിയിൽ നിന്ന് വമിക്കുന്ന ഗന്ധം എന്തെന്ന് പിടികിട്ടത്തില്ല.
നമുക്ക് ആദ്യം ചെല്ലുന്നവർക്ക് അത് പിടികിട്ടും, നമുക്ക് ബുദ്ധിമുട്ടും. എന്നതുപോലെ ഒരു മദ്രസ ജീവിതം എന്നത് നബിയെ വെള്ളപൂശലാണ്, അള്ളാഹുവിനെ വെള്ളപൂശലാണ്. നമുക്ക് ലോകത്തേതെങ്കിലും ഒരു മതസ്ഥരെ ഇങ്ങനെ ഈ കൊലപാതകത്തെയും വ്യഭിചാരത്തെയും വെള്ളപൂശുമോ നമുക്കറിയില്ല. അത് വ്യഭിചാരമേ അല്ല എന്ന് പറയാനാണ് ബാലുശ്ശേരിയെപ്പോലുള്ള ആളുകൾ ശ്രമിച്ചത്. അതിനുവേണ്ടി എന്താണ് പേരിടേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ താൽക്കാലിക കല്യാണം അത് വ്യഭിചാരമല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അതല്ലെങ്കിൽ ഒരേ സമയത്ത് 44 സ്ത്രീകളോടൊപ്പം ജീവിക്കുക, അത് പിന്നെ എന്ത് ലൈഫാണ്? അത് തെറ്റല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോലും ഒരർത്ഥം കണ്ടെത്തി അത് വ്യവസ്ഥകൾ മാറ്റാനാണ് എന്നുള്ള രൂപേണ സംസാരിച്ചുകൊണ്ട് വരിക. അപ്പോൾ ഇത് കുറേയൊക്കെ വിജയിക്കുമായിരുന്നു. ഈ മാർഗത്തിൽ എടുത്തു പറയത്തക്ക ക്വാളിറ്റിയുള്ള ഒരാളെയെങ്കിലും കാണിക്കാൻ പറ്റുമെങ്കിൽ, ഉമറിലുണ്ടോ മാതൃക? ഇല്ല. അബൂബക്കറിലുണ്ടോ മാതൃക? ഇല്ല. അലിയിലുണ്ടോ മാതൃക? ഇവരായിരുന്നില്ലേ സച്ചരിതരായ ഖലീഫമാർ? ഇനിയും മുഹമ്മദിനെ അവിടെ നിർത്താം. മുഹമ്മദിൽ ഒരു മാതൃകയില്ല. അലിയിലൊക്കെ കുറേയൊക്കെ മനുഷ്യത്വം, പക്ഷെ മനുഷ്യത്വം തീരെ ഇല്ലാത്ത, ഒപ്പം ദൈവീകത തീരെ ഇല്ലാത്ത, ജീവിതം തന്നെ പെണ്ണു മാത്രം ഇതിനുവേണ്ടി ജീവിച്ചു എന്ന് ബുഖാരി പരിചയപ്പെടുത്തുന്ന ഒരു മനുഷ്യൻ. അപ്പൊ ഈ മനുഷ്യനെ ഏറ്റവും ശ്രേഷ്ഠനായി കാണുന്ന ഒരു മാസ്മരികമായ ക്ലാസ്സാണ് ഈ മദ്രസകൾ കൊടുത്തുകൊണ്ടിരുന്നത്. ആ പ്രശ്നങ്ങളെ ഇന്ന് പൊതുസമൂഹം തിരിച്ചറിഞ്ഞ് പൊതുസമൂഹം ഇത് ചർച്ച ചെയ്തു. ഏറ്റവും ഗൗരവത്തിൽ ക്രിസ്ത്യൻ ഇവാഞ്ചലിസ്റ്റുകൾ ഈ കാര്യം പൊതുജന സമക്ഷം എത്തിക്കാനുള്ള അവസരം മുസ്ലിം പണ്ഡിതന്മാരിൽ തന്നെ ഉണ്ടായി. അത് നന്നായിട്ട് ക്രൈസ്തവർ വിനിയോഗിച്ചു. അദ്ദേഹം ഖുറാനിസ്റ്റാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഖുറാനിസ്റ്റുകൾ അത് അംഗീകരിക്കുന്നു. ഇപ്പോൾ ഏത് ഞങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തിയുള്ളവയാണ് എന്ന് അവർ അംഗീകരിക്കാൻ ബാധ്യസ്ഥരാകുന്നു. അവർ പറഞ്ഞു വെച്ചവയ്ക്കൊന്നും തെളിവില്ല എന്ന് വന്നിരിക്കുന്നു. ഉദാഹരണം, ബൈബിളിനെതിരെ അവർ ഉദ്ധരിച്ച ഒരു കാര്യത്തിനും തെളിവില്ല. ആ തെളിവ് ഞങ്ങൾ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു എക്സാമ്പിൾ പറയാം. ബൈബിൾ തിരുത്തി, ക്രൈസ്തവർ അതിൽ കൈകടത്തി, മാറ്റത്തിരുത്തലുകൾ വരുത്തി എന്ന് ഇസ്ലാമിൻ്റെ ഒരു അഭിപ്രായമാണ്. സുഹൃത്തെ, ഇത് നബി എന്തേ പറഞ്ഞില്ല, അള്ളാഹു എന്തേ പറഞ്ഞില്ല, ഖുറാനിൽ എന്തേ ഇല്ല, ഈ ചോദ്യത്തിന് മറുപടിയില്ല. അടുത്തത്, മുഹമ്മദ് എന്ന് പറയുന്ന ആള്, ഞാൻ വരുമ്പോൾ ഷിൻഡോച്ചൻ അതാണ് ഖണ്ഡിച്ചുകൊണ്ടിരുന്നത്, മുഹമ്മദ് എന്ന് പറയുന്ന ആള് യേശു ക്രിസ്തുവിൻ്റെ പാതയിലൂടെ സഞ്ചരിച്ച ആളാണെന്നാണ് ഇസ്ലാമിക വാദം. മുഹമ്മദിൻ്റെ പാത യേശുവിൻ്റെയും എന്ന പേരിൽ ഒരു പുസ്തകം തന്നെ IPH പുറത്തിറക്കിയിട്ടുണ്ട്. മുഹമ്മദിൻ്റെ പാതയും യേശുവിൻ്റെ പാതയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഒന്ന് ധാർമ്മികതയുടെയും നീതിയുടെയും സ്നേഹത്തിൻ്റെതാണെങ്കിൽ മറ്റൊന്ന് അധാർമികതയുടെയും യുദ്ധത്തിൻ്റെയും ചോരച്ചൊരിച്ചിലിൻ്റെയും ഒരു സദ്ഗുണങ്ങളും പറയാനില്ലാത്ത ദുർഗുണങ്ങളുടെ മാത്രം പാതയാണ്. അപ്പോൾ ദുർഗുണങ്ങൾ ഇത്രമാത്രം സന്നിവേശിക്കുന്ന ഒരു മനുഷ്യൻ ലോകത്തുണ്ടോ എന്ന് നമ്മൾ അതിശയിച്ചു. പക്ഷെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ഇത്രയും ദുർഗുണങ്ങളുള്ള ഒരു മനുഷ്യനെ എങ്ങനെയാണാവോ ജനങ്ങൾ ഈ പൂജിക്കുന്നത്. അതിൻ്റെ കാരണം ഇപ്പോൾ ഗിബർ പറഞ്ഞു കഴിഞ്ഞു, മറ്റൊന്നുമല്ല ഇല്ലിട്രസിയാണ് അതിലെ പ്രധാന കാരണം. ഇല്ലിട്രസി, ഇല്ലിട്രസി മാത്രമല്ല, ഒരു ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകൾ ഇവർ പഠിച്ചു വരുന്നത് ഒരു മദ്രസ ജീവിതത്തിന്റെ കണ്ടിന്യൂവേഷൻ ആയാൽ അതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കുന്നില്ല. ജനിക്കുന്നതും വളരുന്നതുമെല്ലാം ഇത്തരം ഒരു ഒരു സ്ഥലത്താകൊണ്ട് അവർക്ക് എന്താണ് ഈ വ്യഭിചാരം, എന്താണ് ക്രൂരത, എന്താണ് തൗബയിൽ പറയുന്ന കാര്യം, എന്താണ് അതിൻ്റെ ഭീകരത, എന്താണ് മനസ്സിലാവുന്നത്. ഇന്ന് ആ തൗബയും ഒക്കെ പഠിച്ചിട്ട് വെട്ടിക്കൂട്ടിക്കളയാം, കൊന്നുകളയാം എന്നുള്ള നിലയിൽ ഇറങ്ങിത്തിരിച്ച ജെയ്ഷെ മുഹമ്മദും ഐസിസും ജമാഅത്തെ ഇസ്ലാമിയും പോലെയുള്ള ഭീകര സംഘടനകൾ രംഗത്തെത്തുമ്പോൾ അതിനെ പറഞ്ഞു നേരിടാൻ, ന്യായീകരിക്കാൻ വാക്കുകളില്ലാതെ വരുമ്പോൾ ഇത്തരം ജനാധിപത്യ രാജ്യങ്ങളിൽ പിന്നെ ഒരു വഴിയുള്ളൂ, തള്ളിയൊക്കെ. ഇതൊന്നും അല്ല ഇസ്ലാം. ഇതല്ലെങ്കിൽ പിന്നെ എന്താണ് ഇസ്ലാം? പ്രമാണം വെച്ച് പറയൂ. ഞങ്ങൾ പറയും, പ്രമാണം വെച്ച് പറയും, ഇത് തന്നെയാണ് ഇസ്ലാം. എന്താണ് ഇസ്ലാം? അത് ബഹുവാരിത്വത്തിന്റെ, അത് കൊച്ചുകുട്ടികളെ വിവാഹം കഴിക്കാം എന്ന ഉയർന്ന പ്രായമുള്ള ഒരു മനുഷ്യന്റെ, അതുപോലെ തന്നെ സ്ത്രീകളെയും പെൺ അത്തരനെയും സ്നേഹിച്ച ഒരു മനുഷ്യന്റെ ഈ ലോകത്തിലേക്ക് മാത്രം നോക്കി ഇവിടെ പറയാൻ മടിയുള്ളൊരു പദം ഞാൻ പറയുകയാണ്. ജനനേന്ദ്രിയം കൊണ്ട് ചിന്തിച്ച ഒരു മനുഷ്യൻ, നമ്മളൊക്കെ തലച്ചോറ് കൊണ്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ ജനനേന്ദ്രിയം കൊണ്ട് ചിന്തിച്ച ഒരു മനുഷ്യന്റെ ജീവിത കാഴ്ചപ്പാടുകളുടെ സമാഹാരം എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന്റെ സ്വർഗത്തിന് പോലും ഇതാണ് ജഡീക സുഖങ്ങളുടെ ഒരു ആനന്ദ ഉല്ലാസത്തിന്റെ സ്ഥലം. അത് സ്വർഗം പോലും അങ്ങനെയാണ്. അത്തരത്തിലാക്കി തീർത്ത ഒരു തത്വസംഹിത. ആ സംഹിത ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, അത് പൈശാചികമാണ്, അത് സമൂഹത്തിന് തീരെ ആവശ്യമില്ലാത്തതാണ്. മാനവികതയെപ്പറ്റി ചിന്തിക്കുന്ന ഏതൊരാളും എതിർക്കേണ്ടതാണ് ഇസ്ലാമിനെ. ഇസ്ലാം ഒരിക്കലും ഈ ബഹുമാനപ്പെട്ട ആദം പറഞ്ഞ പോലെയല്ല. ആദം പറഞ്ഞ പോലെ ഇസ്ലാമിന് ലോകത്ത് നിലനിൽപ്പില്ല. അങ്ങനെ ഇസ്ലാം ലോകത്തില്ല, ഉണ്ടാകാനും പോകുന്നില്ല. ആദം പറയുന്ന ഇസ്ലാം പുതിയൊരു ഇസ്ലാമാണ്. അത് മുഹമ്മദിന്റെ ദർശനത്തിലെ ഇസ്ലാം അങ്ങനെയല്ല, അള്ളാഹുവിന്റെ ഇസ്ലാം അങ്ങനെയല്ല. അത് ക്രൂരതയുടേതാണ്, അന്യമത വിദ്വേഷത്തിൻ്റെതാണ്, അത് സ്ത്രീജനങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയുടേതാണ്. അത് വേണ്ടി വന്നാൽ മറ്റാരെയും കൊല്ലാനില്ലെങ്കിൽ ഇസ്ലാം പരസ്പരം വെട്ടിമരിക്കുന്ന ഒരനുഭവത്തിൻ്റെതാണ്. നമുക്കറിയാം, സച്ചരിതരായ ഖലീഫമാരുടെ കാലത്ത് നടന്ന കൊലകളുടെ പരമ്പര, അദ്ദേഹം പറയുന്നത് രാഷ്ട്രം കിട്ടുന്നതുകൊണ്ടാണെന്നല്ല,
മുഹമ്മദ് നയിച്ച 17 യുദ്ധങ്ങളിൽ ഒന്നുപോലും ഡിഫൻസിനല്ലായിരുന്നു. 17 പ്രബല യുദ്ധങ്ങളുണ്ട്. ഈ യുദ്ധങ്ങളിലൊന്നും മുഹമ്മദ് ചെയ്തത് ഒരു രാജ്യരക്ഷയ്ക്കല്ല, വെറുതെ ഇരുന്ന ആളുകളെ പ്രകോപിപ്പിച്ച് രാജ്യം കീഴടക്കുക, ജസിയ പോലെയുള്ള കനത്ത നികുതികൾ വഴി സമ്പത്ത് വർദ്ധിപ്പിക്കുക, ഇതിന് വിലങ്ങതരിയാകുന്നവർ കരാർ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വെട്ടിക്കൂട്ടുക. വെട്ടിക്കൂട്ടുന്നതിന്റെ ലക്ഷ്യം എന്താ? പൊന്നും പെണ്ണും മുതലും പിടിച്ചെടുക്കുക. ഇതിനുവേണ്ടിയാണ് പരിമിതമായ കാലം ഈ ഭൂമിയിൽ ജീവിച്ച ഏതാണ്ട് 60 വയസ്സ് 63 വയസ്സിനുള്ളിൽ മരിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് 40-ആം വയസ്സിൽ ഈ പ്രവാചകളെത്തിയൊക്കെ ഉണ്ടാകും. 23 വർഷം കൊണ്ട് അദ്ദേഹം എന്താ ലോകത്തിന് കൊടുത്തത്? കണ്ണീരും ഇന്നും കൊടുത്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ മാർഗത്തിലാണ് മനുഷ്യൻ ഇങ്ങനെ വെട്ടിമരിക്കുന്നത്. അല്ലാതെ വേറൊരു മതത്തിന് ഇത്രയും വെട്ടും കൊലയില്ല. പരസ്പരം വെട്ടിമരിക്കുന്നത് കൊല പുണ്യമാണെന്ന് ധരിക്കുന്നു, അത് നല്ലതാണെന്ന് ധരിക്കുന്നു, അധർമ്മം നല്ലതാണെന്ന് ചിന്തിക്കുക, 4 പെണ്ണ് കിട്ടുന്നത് എന്തോ ശ്രേഷ്ഠകരമായ കാര്യമാണെന്ന് ചിന്തിക്കുക, അത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇനി കേവലം ഒരു കല്യാണത്തിൽ തീരുന്നില്ല. ഒരു വയസ്സൻ വന്നിട്ട് കൊച്ചുമകളുടെ മകളുടെ പ്രായമുള്ള കുട്ടിയെ കിട്ടുന്നത് ആദർശത്തിന് വേണ്ടിയാണെന്ന് പറയും. മരുമകളെ പ്രണയിച്ച് കിട്ടുന്നത് അതെന്തോ ശ്രേഷ്ഠകരമായ ഒരു സിസ്റ്റം നടപ്പിലാക്കുകയാണെന്ന് പറയുക. ഇതൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട് ഈ കാലഘട്ടത്തിൽ എന്ന് പറയുന്നത് എത്ര കിരാതമാണെന്ന് ഓർത്താൽ മതി. അതുകൊണ്ട് ഇവിടെ പറഞ്ഞതിന്റെ അർത്ഥം ഇത്രേ ഉള്ളൂ, മുഹമ്മദ് ഒരിക്കലും പറഞ്ഞതിനെ സ്ഥാപിക്കാൻ പറ്റിയിട്ടില്ല, അദ്ദേഹം യേശുവിന്റെ പിൻഗാമിയാണ്. എവിടെയാണ് വചനം? വചനം അങ്ങനെയില്ല. പിന്നെ കൈകടത്തൽ നടത്തി എന്നതല്ല ഇതിനകത്ത് ശരി. കൈ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് ഖുർആൻ പലതരം ചിന്തകൾ കോപ്പിയടിച്ചുണ്ടാക്കിയതാണ്, പലതരം കാര്യങ്ങൾ. ആ കോപ്പിയടിച്ചപ്പോൾ പോലും അതിൽ മാന്യത പുലർത്തിയില്ല, അല്ലെ ശ്രദ്ധ കൊടുത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യേശുവിന്റെ അമ്മയായ മറിയെപ്പറ്റി പറയുമ്പോൾ മോശയുടെ പെങ്ങളായ മിറിയാമാണെന്ന് തെറ്റിദ്ധരിക്കുകയും ഹറൂന്റെ സഹോദരിയായ മിറിയാം എന്ന് പറയുന്നത്, മറിയം എന്ന് പറയും. ഇമ്രാന്റെ പുത്രിയും ഹറൂന്റെ സഹോദരിയുമായ മറിയം. ഏതാണ്ട് 2000 വർഷം അകലമുണ്ട് ഇവർ തങ്ങളുടെ മുഹൂർത്തമുള്ള. അപ്പോൾ ഇങ്ങനെയുള്ള ഗുരുതരമായ തെറ്റുകൾ, സൂര്യൻ ചെളിക്കുണ്ടിൽ അസ്തമിക്കുമെന്നുള്ള അശാസ്ത്രീയമായ ചിന്തകൾ, ചന്ദ്രൻ പിളർന്ന് സഫ മറുവാൻ മലകളുടെ മീതെ നിന്നെന്നും പിന്നെ അത് ഒട്ടിച്ചു എന്നൊക്കെ പറയുന്ന തരത്തിലെ വലിയ തമാശകൾ. ഇപ്പൊ ചന്ദ്രൻ എന്താണെന്ന് അന്നത്തെ ലോകത്തിന് അറിയില്ല. അതുകൊണ്ടാണ് പുരുഷന്റെ മുതുകല്ലിൽ നിന്ന് ബീജം പുറപ്പെടുന്നു എന്നുള്ള പഠിപ്പിക്കൽ. എന്നിട്ട് ഇതൊക്കെ പോട്ടെ, അതൊരു 6-ാം നൂറ്റാണ്ടിലെ മനുഷ്യന് കിട്ടിയ അറിവുകൾ രേഖപ്പെടുത്തുക. അവ ശാസ്ത്രം എന്ന നിലയിൽ പഠിപ്പിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥിതിയാണ്. അവയ്ക്ക് ഇസ്ലാമിൽ കാണുന്നത് ഇതൊക്കെ പുനഃപരിശോധിക്കേണ്ടതാണ്. ഇസ്ലാമിൽ ഒരിക്കലും ക്രിസ്ത്യാനിസ്റ്റിയുടെ ഭാഷയാകാൻ സാധിക്കില്ല. അതിൽ ചരിത്രപരമായ ഒട്ടേറെ മിസ്റ്റേക്കുകളുണ്ട്. അതില് കേൾക്കാമോ? കേൾക്കാമോ? ഖുർആനിലെ യേശു ഈശാബി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇല്ല. അന്തിക്രിസ്തു വരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതായത് ഈശാ നബിയും വരുന്നുണ്ട്, അന്തിക്രിസ്തും വരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇനി വരുന്ന കാലം അത് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് നിങ്ങൾ ബൈബിളിൽ എത്ര പറഞ്ഞു? അതിന്റെ ഉത്തരം കൊടുത്തോട്ടെ. അതെ, നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് അതിശയോക്തി ഇല്ല. അതായത് 47 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് നമ്മളെല്ലാം വിശ്വസിക്കുന്നതിന്റെ കാരണം നമ്മുടെ കൺമുമ്പിൽ അത് കണ്ടതുകൊണ്ടാണ്, നമ്മൾ അതിന്റെ അനുഭവസ്ഥരായതുകൊണ്ടാണ്. എന്നാൽ 47 മുമ്പ് ജീവിച്ചിരുന്ന ഒരാൾ അങ്ങനെ വിശ്വസിക്കില്ല എന്നതുപോലെ അതിൽ അതിനുശേഷം ഒരാൾ വിശ്വസിക്കുന്നതിൽ അതിശയോക്തിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ അത് നാച്ചുറലാണ്. ബൈബിളിൽ എഴുതപ്പെട്ട കാര്യങ്ങൾ 570 വർഷത്തിന് ശേഷം അല്പസ്വല്പം വിശ്വാസത്തോടെ നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? മാത്രമല്ല അതും വികലമായ നിലയിലാണ് വിശ്വസിക്കുന്നത്. ഇനി ക്രിസ്ത്യൻ വീക്ഷണത്തിൽ ഒരു ആന്റി ക്രിസ്ത്യൻ സ്വഭാവം, അതായത് എതിർ ക്രിസ്തു എന്ന് പറയുന്ന, ഞങ്ങൾ അന്തിക്രിസ്തു എന്നല്ല പറയുക, എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു സ്വഭാവം മുഹമ്മദിൽ തന്നെയാണുള്ളത്. കാരണം ക്രിസ്തു എന്തോ പഠിപ്പിച്ചോ അതിന് വിപരീതം, സ്ത്രീയെ മോഹിക്കത്തക്കവണ്ണം അവളെ നോക്കുന്നു, അവൻ വ്യഭിചാരം ചെയ്യുന്നു. ഇത് യേശു പഠിപ്പിച്ചപ്പോൾ സ്ത്രീയെ മോഹിക്കാൻ പഠിപ്പിച്ചു, സ്ത്രീയെ മോഹിച്ചാൽ ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി പഠിപ്പിച്ചു, സ്ത്രീയെ മോഹിക്കുന്നത് ഹരമാക്കി മാറ്റി, കൊല്ലരുത് വാളെടുക്കുന്നവൻ വാളാലെന്ന് പറഞ്ഞപ്പോൾ വാളുകൊണ്ട് മനുഷ്യനെ നിഷ്കരണം കൊലപ്പെടുത്തിയിട്ട് നിരപരാധികളായ മനുഷ്യരെ കൊന്ന എത്ര സ്ത്രീകളുടെ കണ്ണീര്, എത്ര ജീവിതങ്ങളെ അനാഥമാക്കി. ചുരുക്കത്തിൽ ഒരു ആന്റി ക്രിസ്ത്യൻ എന്ന് ക്രൈസ്തവർ കാണുന്നത് ഇന്നത്തെ ഒരു നിലയിൽ ചിന്തിച്ചാൽ തീർച്ചയായിട്ടും അത് മുഹമ്മദിൽ തന്നെയാണ്. അത് പ്രത്യേകിച്ചൊന്നും വരാനില്ല. കാരണം ഇന്ന് ലോകം അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിപത്ത് ഇസ്ലാമിനാൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈസാ നബി വരുമോ, ഇത് മറ്റേ എതിർ ക്രിസ്തു വരുമെന്നോ നിങ്ങൾ വിശ്വസിക്കുന്നതിനകത്ത് ഒരതിശയോക്തിയില്ല. യേശു ക്രിസ്തുവിന്റെ പുനരാഗമനം വിശ്വസിക്കുന്ന നമ്മുടെ കോപ്റ്റിക് ക്രിസ്ത്യൻസിൽ നിന്ന് മുഹമ്മദ് കേട്ടറിഞ്ഞ കാര്യങ്ങൾ അല്പസ്വല്പം വ്യത്യാസത്തോടെ പകർത്തി, അതിലും തെറ്റേറെയുണ്ട്, പിശകേറെയുണ്ട്. ഞാൻ പിന്മാറുന്നു. ഇത്രയും മേച്ചമായ കാര്യങ്ങളിൽ കാര്യത്തിലൂടെ ഒരു ഞങ്ങളുടെ പ്രവാചകനെ അവഹേളിക്കുന്നത് കേട്ടിരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ അതിനുള്ള സത്യാവസ്ഥകൾ നിങ്ങൾ എങ്ങനെയാണോ കണക്കാക്കിയിരിക്കുന്നത് എനിക്കറിയത്തില്ല. ഞാൻ പഠിച്ചിടത്തോളം കാലം ഇതുവരെയും അങ്ങനെയുള്ള രീതിയിൽ ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഇസ്ലാമിൽ ഉണ്ടാകത്തില്ലായിരുന്നു. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നത് പിന്നെ പെണ്ണുപിടിയും അങ്ങനെ അതായത് ഞങ്ങളുടെ മതം അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരാളെയും മോശമായ രീതിയിൽ ഒരു വസ്തുവിനെയോ ഒരു വിശ്വാസിയെയോ ഒരു മതത്തെയോ പുച്ഛിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ അവഗണിക്കുന്ന രീതിയിൽ അവരെ വിഷമതിക്കുന്ന രീതിയിൽ പെരുമാറത് എന്ന് പഠിച്ചിട്ടുള്ള മതത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ ചർച്ചയില്ല. രണ്ടാമത്തെ കാര്യം ആയത്തുകൾ ഇരിക്കട്ടെ. ഫൈസൽ ഒരു മിനിറ്റ്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ അതിൻ്റെത് ഖുറാനിൽ നിന്ന് ഒരായത്ത് വായിച്ചു കേൾപ്പിക്കും. നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കണം, മറ്റുള്ളവരുടെ ഇത് ചെയ്യണം എന്ന് അതേ ഖുറാനിൽ തന്നെ പറയുന്ന യഹൂദിനെയും ക്രിസ്ത്യാനിയെയും ഈ അറബ് ഉപദ്വീപിൽ നിന്നും പുറത്തു ചാടിക്കുന്നു. ഇത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒന്നും പറയുന്നില്ല. നിങ്ങളുടെ ഹദീസിലും ഖുറാനിൽ എഴുതിയിരിക്കുന്ന കാര്യമാണ്. അതാ ഖുറാൻ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ, മതകാര്യങ്ങളിൽ നിങ്ങളോട് യുദ്ധം ചെയ്യുകയും നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുകയും നിങ്ങളെ പുറത്താക്കുന്നതിൽ പരസ്പരം സഹകരിക്കുകയും ചെയ്തവരോട് മാത്രമാണ് നിങ്ങൾ. മുഹമ്മദ് 99 കൊള്ളകൾ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയത് എന്ന് പറഞ്ഞാൽ ബാനു ഖുറൈസയുടെ ഏഷ്യമാണ്. ഈ ബാനു ഖുറൈസ അവര് ഇത് ചെയ്യാനുള്ള കാരണം എന്ത് കാരണം കൊണ്ട് ചെയ്തത്? ഏതെങ്കിലും ആൾക്കാര് പ്രതിരോധത്തിന് വേണ്ടിയാണ് മുഹമ്മദ് ചെയ്തത്. മുഹമ്മദ് മക്കയിൽ നിന്നും മദീനയിൽ ഓടി വന്നപ്പോൾ അവിടെയുള്ള യഹൂദന്മാരെ സ്വീകരിക്കുകയാണ്. ഏതെങ്കിലും നിങ്ങളൊരു തെളിവ് നിങ്ങൾ ഒന്ന് ഒന്ന് വെക്കൂ. ഈ സഫിയെ അവിടുന്ന് കൊണ്ടുവരുമ്പം എങ്ങനെ സഫിയെ കൊണ്ടുവന്നത്? നിങ്ങൾ എന്തോ പറയുന്നത്? നിങ്ങൾ പറയുന്നത് നിങ്ങൾ ന്യായം മാത്രം പറയാതെ നിങ്ങൾ ആയത്തുകൾ വെച്ച് നിങ്ങൾ പ്രൂവ് ചെയ്യേ. ആയത്തുതാ ആയത്ത് 6:108 6:108 അള്ളാഹുവിന് പുറമെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ എന്തായിക്കോട്ടെ എന്തിനെ അവർ വിളിച്ച് പ്രാർത്ഥിക്കും ബിംബങ്ങളാണെങ്കിൽ അതിനെ ശകാരിക്കരുത്, അതിനെ കളിയാക്കരുത്, മറ്റുള്ള മതസ്ഥരുടെ ഒരു സാധനത്തിനും കളിയാക്കരുത്. അതാണ് ഇസ്ലാമിന്റെ നിയമം. 6:108 അള്ളാഹുവിന് പുറമെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ ശകാരിക്കരുത്, അതിനെ നിങ്ങൾ ചീത്ത പറയരുത്, മറ്റുള്ള മതസ്ഥരെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ കളിയാക്കരുത്, ചീത്ത പറയരുത്, ശകാരിക്കരുത് എന്ന് പറയുന്നത് ഖുർആൻ. അത് തന്നെയാണ് ഞങ്ങൾ വരുന്നത് സാറേ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മുഹമ്മദ് ഒരിക്കൽ പറഞ്ഞിട്ട് എന്താണെന്ന് അറിയണ്ടേ, നിങ്ങൾ തബരി 8 8 അൽ തബരി ഓളി 8 1750 അവിടെ പോയിട്ട് യു ഗോ ആൻസക് ദ ക്ലിറ്റോസിസ് ഓഫ് ലാത്ത അല്ലാത്തയുടെ ഞാൻ വിശദിക്കാൻ പോലും എനിക്ക് പറ്റില്ല. അപ്പൊ അത് സക്ക് ചെയ്യാൻ പറയുന്ന കക്ഷിയാണ് പറയുന്നത് വിഗ്രഹത്തെ അവഗണിക്കരുത് എന്ന് പറയുന്നത്. എന്താ കാര്യം? ഇതിലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടില്ല, നിങ്ങൾ ഖുറാനും പഠിച്ചിട്ടില്ല. വായിച്ചോളൂ 6:108 മറ്റുള്ള മതസ്ഥരുടെ ആരാധിക്കുന്ന വസ്തുക്കളെ നിങ്ങൾ കളിയാക്കരുത്. അവസരവാദമാണ് ഒരിടത്ത് സ്നേഹിക്കാൻ പറഞ്ഞിട്ട് ഏറ്റവും ക്രൂരത ചെയ്യുക, ഒരിടത്തൊരു സൽവർത്തമാനം പറഞ്ഞിട്ട് ഏറ്റവും ക്രൂരത ചെയ്തിട്ട് പറയും അള്ളാഹു കരുണയുള്ളവനാണ്, ഏറ്റവും വൃത്തികെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് പറയും അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്. നബിയോട് നബിക്ക് ശരീരം ദാനം ചെയ്യാൻ പറയുക, അതും ഖുറാനുള്ളതാണ് 33:50 സ്ത്രീകൾ ദാനം ചെയ്യുക ശരീരം. എത്ര സ്ത്രീ ഒരു ദൈവം പറഞ്ഞു കൊടുക്കുകയാണ്, പ്രപഞ്ച സിട്ട പറഞ്ഞു കൊടുക്കുകയാണ്, ഏതെങ്കിലും ഒരു സ്ത്രീ പ്രവാചകന് ശരീരം ദാനം ചെയ്യാൻ ആഗ്രഹിച്ചാൽ നിനക്കതാകാം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ നിങ്ങൾ ഇത് പറഞ്ഞിട്ട് തെറ്റിദ്ധാരണയാണ്, അതൊക്കെ തെറ്റിദ്ധാരണയാണ്, നിങ്ങൾ വളച്ചൊടിച്ച കാര്യങ്ങളാണ് അതൊക്കെ. നബിയെ നീ വിവാഹ മൂല്യം കൊടുത്തിട്ടുള്ള നിന്റെ ഭാര്യമാരെ നാം നിനക്ക് അനുവദിച്ചു തന്നിരിക്കുന്നു. അള്ളാഹു നിനക്ക് യുദ്ധത്തിൽ അധീനപ്പെടുത്തുന്ന കൂട്ടത്തിൽ നിന്റെ വലതുകൈ ഉടമപ്പെടുത്തിയ സ്ത്രീകളെ നിന്നോടൊപ്പം സ്വദേശം വിട്ടു പോകുന്നവരായ പിതൃവിന്റെ പുത്രിമാർ സോ ആൻഡ് സോ. ഇനി സത്യവിശ്വാസിനിയായ ഒരു സ്ത്രീ തന്റെ ശരീരം നബിക്ക് ദാനം ചെയ്യുന്ന പക്ഷം നബി അവളെ വിവാഹം ചെയ്യുക കഴിക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതും അനുവദിച്ചിരിക്കുന്നു. ഇത് നിനക്ക് യാതൊരു വിഷമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്, മനസ്സിലാക്കിക്കോണം. ഇതാണ് ഒരു പടച്ചവൻ തന്റെ റബ്ബിന്റെ അടുത്ത് പറയുകയാണ്. തന്റെ പടച്ചവൻ പറയുന്ന ആയത്ത് ഖുർആനിലെ ആയത്ത് എന്ന് പറഞ്ഞേ
പടച്ചോൻ പറഞ്ഞ ആയത്ത് 53:50 53:50 അല്ല ഉസ്താബ് 50 ആയത്ത് നമ്പർ 50 നീ എത്ര വേണം ഇതുപോലെ സുഹൃത്തിന് ദൈവം ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ? ദൈവം പറയുന്നുണ്ടോ ഇങ്ങനെ? സത്യവിശ്വാസിനായ സ്ത്രീയെ, നിങ്ങൾ പറയുന്നതെല്ലാം നെഗറ്റീവ് ഇൻസിഡൻസ് ആണ്. നിങ്ങൾ നെഗറ്റീവ് ഇൻസിഡൻസ്. ഇപ്പൊ നിങ്ങള് ഇതിൽ തന്നെ ഇല്ലേ, മറ്റേ നബിയുടെ സഹോദരനെ വിറക് വിട്ട് കൊച്ചമ്മയെ വിറക് വിട്ടുകാരി എന്നൊക്കെ വിളിക്കുന്ന ഒരു ഭാഗം. അവര് നെഗറ്റീവ് ക്യാരക്ടേഴ്സ് അല്ലേ? മുഹമ്മദിനെതിരെ നിന്നവരുടെ കാര്യല്ലേ? നിങ്ങൾ ലോത്തിന്റെ കാര്യമാണ് പറഞ്ഞോണ്ട് വരുന്നെങ്കിൽ ലോത്ത് നബി ഒന്നുമല്ല, അയാള് പരാജയപ്പെട്ടു പോയ മനുഷ്യനാണ്. അത്തരം പരാജയപ്പെട്ടവന്റെ കഥ ബൈബിളിലുണ്ട്. നിങ്ങൾ അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള പരാജയം. പക്ഷെ ദൈവം കൂട്ടു നീക്കല്ല അതിന്. ലോത്തിന് പെൺമക്കളെ കുട്ടികളുണ്ടായി, ദൈവം കൂട്ടു നീക്കുകയാണോ? ഉടനെ ആയത്തിറക്കിയിട്ട് പറയുകയാണോ നിനക്ക് ഞാൻ അനുവദിച്ചു വന്നിരിക്കുന്നു, അള്ളാഹു പൊറുക്കുന്നവനും കരുണയുള്ളവനാണെന്ന് പറഞ്ഞിരിക്കുകയാണോ? അങ്ങനെ ഉണ്ടെ ഇപ്പൊ ഞങ്ങൾ വിടാം. ഇത്രയും പേര് നിങ്ങളുണ്ട് എടുത്തോണ്ടോ? ഇങ്ങനെ ഒരു കാര്യം തിരിച്ച് താങ്കൾ പറഞ്ഞ് ഇങ്ങനൊക്കെ ഉള്ളതാണെങ്കിൽ ഞാൻ ഈ ഖുർആൻ ഉപേക്ഷിക്കും. കാരണം അത് ഞാൻ നിങ്ങളെ കുറ്റം പറയല്ല, നിങ്ങളൊരു വലിയ മനുഷ്യനായതുകൊണ്ടാണ്. കാരണം നിങ്ങളുടെ ഉള്ളിലൊരു ധാർമ്മിക ബോധം ഇവിടെ ആരോ പറഞ്ഞു കിടക്കുന്നു. ഇങ്ങനൊന്നും ആകരുത് പ്രവാചകൻ, ഇങ്ങനൊന്നും ആകരുത് ദൈവം, ഇത് കിടക്കുന്നു. ഞങ്ങളൊന്നും ഉണ്ടാക്കി പറയുന്നല്ല, നിങ്ങളുടെ പുസ്തകത്തിലുള്ള, നിങ്ങളുടെ ബുഖാരിയിലുള്ള, ഇബ്നു മാജയിലുള്ള, അബൂദാവിദിലുള്ള, തിർമിദിയിലുള്ള ഇതേ കാര്യങ്ങളെ ഞങ്ങൾ പ്രമാണം ഉദ്ധരിച്ച് പറയാറുള്ളൂ. ഞങ്ങൾക്ക് നിങ്ങളെ വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, ഞങ്ങൾ പ്രമാണം മാത്രമേ പറയത്തുള്ളൂ. ഇതിലും ഭീകരമുണ്ടെന്ന് പറഞ്ഞാൽ ഇത് ശരിയാകുമോ? ഇതിലും വലുതിനെയും ബൈബിളിലുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഇത് ശരിയാകുമോ? ബൈബിളിൽ ഇങ്ങനെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഉണ്ടാകേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ ബൈബിളിനേക്കാളൊക്കെ സൂപ്പർ ആയിട്ടുള്ള ഏതോ ഭയങ്കര ചിന്തയാണ്, ബുദ്ധമതത്തെക്കാൾ വലിയ സംഭവമാണ് എന്ന് പറയുന്നിടത്ത് ബൈബിളിൽ ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ കാണരുത്, നിങ്ങൾ ഈ പറയുന്ന പോലെ. കാരണം നിങ്ങൾ പറഞ്ഞു വരുന്നത് മുഹമ്മദ് മാനവരിൽ മഹോരതനായ ഖുർആൻ തെറ്റുപറ്റാത്ത വചനമാണ്, എന്നേരം നിങ്ങൾ പറയണം അവിടെ ഇതുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ നോക്കും. ഇത് കാണരുത്. മറ്റു ലോകത്ത് ഏത് മതത്തിൽ വൃത്തികേട് ഉണ്ടെങ്കിലും വൃത്തികേട് കാണാൻ പാടില്ലാത്ത മതമാണ് ഈ ഇസ്ലാം എന്ന് പറയുന്നത്. ലോകത്ത് ഏതൊരു മനുഷ്യൻ നീചമായി പ്രവർത്തിച്ചാലും നീചമായി പ്രവർത്തിക്കാൻ പാടില്ലാത്ത ആളാണ് മുഹമ്മദ്. ലോകത്ത് ഏത് ദൈവം എന്ത് കാണിച്ചാലും ചെയ്യാൻ പാടില്ലാത്ത ആളാണ് അള്ളാഹു. കാരണം നിങ്ങൾ പ്രപഞ്ചനാഥനായിട്ടും മനുഷ്യരുടെ മുഴുവൻ പ്രവാചകനായിട്ടും ഒക്കെ അവതരിപ്പിച്ചിരിക്കുന്ന വ്യക്തി പ്രവാചകൻ പോയിട്ട് ഒരു സാധാരണ മനുഷ്യന്റെ ധാർമ്മിക നിലവാരം സൂക്ഷിച്ചില്ല, ഒന്നിലും സൂക്ഷിച്ചില്ല. ഇവിടെ പറഞ്ഞാൽ 99 കൊള്ള, 44 സ്ത്രീകളോടൊപ്പം കിടക്ക പങ്കിടുക, ഏതാണ്ട് അത് അമ്മയുടെ പ്രായം. മറ്റു മതസ്ഥരെ അവഹേളിക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. മറ്റു മതസ്ഥരെ ആരാധിക്കുന്ന പുരുഷന്മാരെ നിങ്ങൾക്ക് അവഹേളിക്കാതെ മുന്നോട്ട് പോകാൻ നിങ്ങളെ മനസ്സിൽ കഴിയില്ല. മാരീസ് ഒരു മിനിറ്റ്, ഇപ്പൊ പറയുന്നതിന് തെളിവ് തരുമ്പോ നിങ്ങൾ ഇവിടെ കിടന്ന് ഇത് ചെയ്യല്ലത്. പറഞ്ഞു പോയിട്ട് കാര്യമില്ല. നിങ്ങൾ മറ്റു മതസ്ഥരെ കളിയാക്കി കൊണ്ടിരിക്കുന്നു, അതിൽ കാര്യമില്ല. അതാണ് നിങ്ങളെ മതത്തിന്റെ ഏറ്റവും വലിയ മൈനസ് പോയിന്റ്. നിങ്ങൾ കള്ളം മാത്രമാണ് ഇവിടെ പൗലോസ് ഖുർആൻ ഉണ്ടെന്ന് വരെ പറഞ്ഞു. കള്ളം പറഞ്ഞു മെഹ്രീഷ് പ്ലീസ് ഒന്ന് മീറ്റ് യു. താങ്കൾക്ക് എന്തിന്റെ തെളിവാണ് വേണ്ടത്, എന്തിന്റെ റെഫറൻസ് ആണ് വേണ്ടത് താങ്കൾ പറഞ്ഞാൽ ആ റെഫറൻസ് ഇവിടെ വെക്കും. റെഫറൻസ് വെച്ച് കഴിയുമ്പോൾ താങ്കൾ ഒരു മിനിറ്റ് മെഹ്രേഷ് പ്ലീസ് പറയുന്നത് കേൾക്കും, അതിനുശേഷം താങ്കൾക്ക് സംസാരിക്കാം. അപ്പൊ റെഫറൻസ് വെച്ച് കഴിയുമ്പോൾ, ഖുറാനിൽ നിന്നോ ഹദീസിന്റെ റെഫറൻസ് വെച്ച് കഴിയുമ്പോൾ താങ്കൾ ഒരിക്കലും പറയരുത് ഇത് കൈകടത്തപ്പെട്ടതാണ്, ഇത് നിങ്ങൾ മിസ്കോട്ട് ചെയ്താണെന്ന് താങ്കൾ പറയരുത്. താങ്കളുടെ ഖുറാനിൽ നിന്നാണ് തെളിവ് തരാൻ പോകുന്നത്. അതുകൊണ്ട് ഇവിടെ അനിൽ സാർ പറഞ്ഞു കഴിയുമ്പോൾ താങ്കൾക്ക് ഏതിന്റെയാണ് തെളിവ് വേണ്ടതെന്ന് താങ്കൾ പറയുക, അതിന്റെ തെളിവ് താങ്കൾക്ക് ഇവിടെ തന്നിരിക്കും. ഇവിടെ ഈ ക്ലബ് എത്ര മാസങ്ങളായിട്ട് നടക്കുമെന്ന് അറിയാം? നിങ്ങളുടെ ഇസ്ലാമിന്റെ ഒരു ക്ലബ് റെഗുലറായിട്ട് ഇവിടെ നടന്നിട്ടില്ല. ഒരു ക്ലബ് പോലും ഈ ക്ലബ് ഹൗസ് തുടങ്ങിയ കാലം മുതല് ഈ ക്ലബ് ഇവിടെ നടക്കുന്നുണ്ട്. ഈ ക്ലബ്, ഈ പർട്ടിക്കുലർ ക്ലബ് പറയാ, രാവിലെ മുതൽ ഏകദേശം 4-5 മണി വരെ എന്നും നടക്കുന്നുണ്ട്. ഇവിടുന്ന് ഒരു മനുഷ്യനും ഓടിപ്പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. ഓടിപ്പോന്നത് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ശാന്തമായിട്ടിരിക്കും. ആയത്തുകൾ ഇപ്പൊ അങ്ങോട്ട് പറഞ്ഞ് കേൾപ്പിക്കും. നിങ്ങൾ ഏത് ആയത്തുകളും ഏത് ഹദീസ് വേണോ അത് തരും. ഒരു സെക്കൻഡ് പ്ലീസ്. അതായത് ഒരാൾ സംസാരിക്കുമ്പോൾ മറ്റൊരാൾ സംസാരിക്കരുത്, ഒന്ന്. രണ്ട്, കൊടിത്തോട്ടം പാസ്റ്റർ സംസാരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് കയറി ആര് സംസാരിച്ചാലും അവർ താഴെ പോയിരിക്കണം. പ്ലീസ് ദയവ് ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ സംസാരിക്കാവുള്ളൂ. പിന്നെ അങ്ങനെ സംസാരിച്ചാൽ നീ എന്തോ മുമ്പും ഞാൻ സംസാരിക്കും. ഓക്കെ, ഒന്ന് സമാധാനപ്പെടും കൂട്ടുകാരാ, സമാധാനപ്പെടും. അതുകൊണ്ട്
അതായത് അല്ല അതെ അത് പോകട്ടെ, അതെ അവർക്ക് അവർ പറഞ്ഞിട്ടുള്ളതാണ്. അത് ഇടയ്ക്കൊക്കെ നമ്മള് മുഹമ്മദിന്റെ സ്വഭാവം വന്ന് പറയണമെന്ന് അവർക്കുണ്ട്, അങ്ങനെ വന്ന് പറഞ്ഞു പോകുന്ന അതുകൊണ്ട് അവരോട് ക്ഷമിക്കുക. ഞാനെന്ന് പറഞ്ഞു കഴിയട്ടെ, അതിനുശേഷം നിങ്ങൾ പറഞ്ഞോളൂ. അതായത് പാസ്റ്റർ അതുപോലെ നമ്മുടെ ഒരു ഗസ്റ്റ് ആയിട്ട് വരുന്നുണ്ട് ശാമോൾ വർഗീസ് ശാമോൾ, അവരൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് കയറി സംസാരിക്കും. മാത്രമല്ല നിങ്ങൾ ലേശം റെസ്പെക്ട് കൊടുത്ത് അവരെ സംസാരിക്കണം. ഓക്കെ, ഇനി ആരാണ് മുഖേഷ് സംസാരിക്കട്ടോ? രണ്ട് മിനിറ്റോടെ ഞാൻ നിർത്തിക്കോളാം. അതായത് ഇപ്പൊ ഈ മെഹരീഷ് ആട്ടെ ഇപ്പൊ ചെറിയല്ല, ചൂടായി പോയ സുഹൃത്താകട്ടെ, ഇവരോടൊന്നും നമുക്ക് പിണക്കമില്ല. കാരണം അവരിങ്ങനെ ആകുന്നതിന്റെ കാരണം അവർക്ക് മറുപടി ഇല്ല. എന്ത് മറുപടിയാ പറയാനുള്ളത്? നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ കള്ളം പറയുന്നു അല്ലെ അപവാദം പറയും. പക്ഷെ നിങ്ങളുടെ പ്രസംഗർ വന്നിട്ട് ഇതൊന്നും നല്ലതാണെന്നാ പറയുന്നത്. ഉദാഹരണം ഇപ്പം മുഹമ്മദ് മരുമകളെ വിവാഹം കഴിച്ചു, ഞങ്ങൾ ഇത് പറഞ്ഞാലുടൻ നിങ്ങൾ പറയും ഞങ്ങളുടെ നബിയെ കളിയാക്കുന്നു. പക്ഷെ നിങ്ങളൊരു പ്രസംഗനെ വിളി ഈ വിവാഹം കാണിച്ചു കൊടുത്താൽ പുള്ളി പറയും ശ്രേഷ്ഠമായൊരു കാര്യമല്ലേ, അക്കാലത്ത് നിലനിന്ന ഒരു വ്യവസ്ഥ മാറ്റാൻ വേണ്ടി മുഹമ്മദ് ചെയ്ത കാര്യമല്ലേ. അപ്പൊ ഒരേ കാര്യം നിങ്ങളുടെ പണ്ഡിതന്മാർക്ക് ശ്രേഷ്ഠവും ഞങ്ങൾക്കതൊരു അഭിപ്രായവും മോശമായി എന്നുള്ളൊരു അഭിപ്രായവും നിങ്ങൾക്കത് സങ്കടമാകുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. ഒറ്റ കാര്യം ഇത് മുഹമ്മദ് 9 വയസ്സുകാരിയെ 6 വയസ്സുകാരിയെ കെട്ടി 9-ാം വയസ്സിൽ അവരോട് കൂടെ വീട് കൂടുകയാണ്, സെക്സിൽ ഏർപ്പെടുകയാണ്. ഇത് ഹദീസുകൾ നിവേദനം ചെയ്യാൻ ഒരു വഴി എന്ന നിലയിലായി പെണ്ണിനെ കെട്ടി എന്നാണ് പറയുന്നത്. അതായത് നബിയോട് ഏറ്റവും അടുപ്പമുള്ള സ്ത്രീ ഇതായതുകൊണ്ട് പല സംശയങ്ങളും വരുമ്പോൾ ഇവരോട് ചോദിക്കും. അപ്പൊ പറയാൻ വേണ്ടിയാണ് എന്താ, അതല്ല ലൈംഗികതയായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ മറ്റാളുകൾക്ക് നബിയോട് ചോദിച്ചു പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നല്ലത് വഴി ഇതാണ്. നോക്കണം, വല്യപ്പന്റെ പ്രായമുള്ള ആളിനോട് കൊച്ചുമോട് പ്രായമുള്ള കൊച്ചിനെ സെക്സ് പറഞ്ഞിട്ട് സംശയം ചോദിച്ച് ലോകത്തിലല്ല അത് പറഞ്ഞു കൊടുക്കാൻ വെച്ച ഒരു ഇടനിലക്കാരനാക്കി വെച്ച അള്ളാഹുവിന്റെ വിവരക്കേട്. ഞാൻ ഈ പദം എനിക്ക് വേറെ പദം കിട്ടുന്നില്ല. നിങ്ങൾ ഉടനെ ശ്രേഷ്ഠമാണ് പണ്ഡിതന്മാർ പറയും, ഞങ്ങൾ പറയുമ്പോൾ പറയും ഒരു പുണ്യപുരുഷനെ അവഹേളിക്കലാണ്. പുണ്യപുരുഷനെ അവഹേളിക്കാതിരിക്കാൻ ഒറ്റ വഴിയുള്ളൂ, പുള്ളി ഇത് ചെയ്യാതിരിക്കുക എന്നുള്ളതാ. എന്തേ ബുദ്ധനെ ആരും അവഹേളിക്കാത്തത്? എന്തേ ശ്രീനാരായണ ഗുരുവിനെ ആരും അവഹേളിക്കാത്തത്? എന്തേ മറ്റേ നമ്മുടെ ലോകത്ത് വന്ന സോക്രട്ടീസിനെയോ പ്രമുഖരായ ആരെയും ഇത്തരം കാര്യം പറയാത്തത്? അവരാരും ഇത് ചെയ്തിട്ടില്ല. ഇത് ചെയ്ത ആള് ഏറ്റവും ശ്രേഷ്ഠനാണെന്ന് പറഞ്ഞ് പരത്തുക, അത് ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾ പറയാ അവഹേളിക്കുക, അതെങ്ങനെ അവഹേളനമാകും? നിങ്ങൾ ശ്രേഷ്ഠമെന്ന് പറയുന്നല്ലേ ഈ കാര്യങ്ങളല്ല. മുഹമ്മദിന്റെ എല്ലാ ഏർപ്പാടും ശ്രേഷ്ഠമാണെന്ന് നിങ്ങൾ പറയുന്നു, ഞങ്ങൾ അത് മോശമാണെന്ന് പറയുന്നു. അപ്പൊ ശ്രേഷ്ഠമാണോ മോശമാണോ എന്നോ ചർച്ച വരുന്നുള്ളൂ, ഇതില്ലെന്ന് നിങ്ങളും പറയുന്നില്ല. ഇപ്പൊ നിങ്ങൾ എന്നോട് റെഫറൻസ് ചോദിച്ചു മുഹമ്മദിന് ശരീരം ദാനം ചെയ്യുന്ന സ്ത്രീകളെ പറ്റി 50-ാമത്തെ വചനം തന്നപ്പോൾ നിങ്ങൾ ഞാൻ ഓർത്തു ഇനി ആ വചനത്തെ പറ്റി നിങ്ങളെല്ലാം പറയാൻ പോകാന്നല്ല, നിങ്ങൾ നേരെ എടുത്തു പറയുന്നതാ ബൈബിളിൽ ഇതിലും മോശപ്പെട്ട കാര്യമുണ്ട്, ബൈബിളിൽ മോശപ്പെട്ട കാര്യം ഇതിലും ഉണ്ട്. പക്ഷെ അത് ആരുടെ പക്ഷത്തു നിന്നാണെന്ന് ഓർക്കണം, അത് ഒരിക്കലും ഒരു ക്രിയാത്മക കഥാപാത്രത്തിന്റെ പക്ഷത്തു നിന്നല്ല. നെഗറ്റീവ് യൂത 30 വെള്ളിക്കാശ് കൊടുത്ത് ഒറ്റ കൊടുത്തു, അത് ബൈബിളിന്റെ സന്ദേശമല്ല, ബൈബിളിൽ അതുണ്ട്. അത് ഞാൻ പറയുന്ന ഉദാഹരണമാണ്. നിങ്ങൾ ഇന്ന് മനോരമ എടുക്കുക, ആ മനോരമയെ വിഷം കഴിച്ച് മരിച്ചതും കൊന്നതും ഒരു സ്ത്രീ ഒരു പുരുഷന്റെ കഴുത്തിന് കത്തി വെച്ചു വെച്ചിട്ട് ഇന്നുണ്ട്. കണ്ണടച്ച് നീക്കൊരു സൂത്രം കാണിക്കുക എന്ന് പറഞ്ഞ് പെണ്ണ് കാണാൻ വിവാഹ നിശ്ചയം ചെയ്ത ആ പയ്യനെ വിളിച്ചു വരുത്തിയിട്ട് അവള് കഴുത്തിൽ ആഞ്ഞു വെട്ടി ഇന്നത്തെ പത്രത്തിലുള്ള ഇത് മനോരമയുടെ നിലപാടാവോ സുഹൃത്തെ? അത് മനോരമയുടെ നിലപാടല്ല, അങ്ങനെ കാണാം. അതിന് വരെ നിങ്ങളൊരു ഭാഗം എടുത്ത് വായിച്ചിട്ട് ബൈബിളി തേണ്ടി ഇങ്ങനെ ഉണ്ട് ഉണ്ടായിക്കോട്ടെ, അതുകൊണ്ട് ഖുർആൻ മോശമാകാവോ? ഖുർആൻ ഏറ്റവും ശ്രേഷ്ഠമാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ബൈബിളിൽ ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഖുർആൻ മോശമാകരുത്, ഏറ്റവും ശ്രേഷ്ഠമെന്നല്ലേ നിങ്ങൾ പറയരുത്, ആണെങ്കിൽ അത് പ്രൂവ് ചെയ്യണം. ചുരുക്കത്തിൽ ഇത്രേ ഉള്ളൂ, നിങ്ങൾ ഈ പറയുന്ന അനുസരിച്ചുള്ള ഒരു കാര്യവും ഖുർആനിലില്ല. ഞങ്ങളതുകൊണ്ടാണ് പതിവായിട്ട് ചോദിക്കുന്നത്, ഖുർആനിൽ നിന്ന് മനുഷ്യരാശിക്ക് പഠിക്കാൻ എന്തുണ്ട്? അതിൽ എന്ത് കാര്യമുള്ളേ? അല്ലെങ്കിൽ മുഹമ്മദിൽ നിന്ന് എന്ത് മാതൃക ഉള്ളത്? ചോദിച്ച് ചോദിച്ച് ഞങ്ങൾ അടുത്ത ചോദ്യമാണ്. അതിന് നിങ്ങളുടെ ഭാഗത്ത് ഉത്തരവില്ല, പ്രകോപിതരായിട്ട് മറുപടി പറയുക. ഞങ്ങൾ മറ്റ് മതസ്ഥരെ വിമർശിക്കുമെന്ന് പറയുക. നിങ്ങൾക്കറിയില്ലേ ഞങ്ങൾ ഇങ്ങനെ വിമർശിക്കാൻ കാരണം? അത് എം എം മങ്കുറെ പോലുള്ളവരല്ലേ, അവരുടെ കൃതിയിലല്ലേ എഴുതി വെച്ച മദ്യം വിളമ്പുന്ന ക്രിസ്തു, അന്യന്റെ ഭാര്യ ദാവീദിന്റെ കിടപ്പറയിൽ പുസ്തകം വേണോ? മുഹമ്മദ് ഈസയുടെ പുസ്തകം വായിച്ചിട്ടുണ്ടോ സുഹൃത്ത്? ഇതിലെല്ലാം അവഹേളനമാണ്. അപ്പോ ഇവരുടെ ഖുറാനിസ്റ്റുകളെ തന്നെ ഭാഷയെ പറഞ്ഞാൽ സൂചി കൊണ്ടെടുക്കാൻ ശ്രമിച്ചപ്പോൾ തൂമ്പ കൊണ്ടെടുക്കേണ്ട വിധത്തിൽ ഞങ്ങൾ തിരിച്ചടിച്ചപ്പോഴാണ് കുറ്റമായത്. നിങ്ങൾ അന്ന് പറഞ്ഞു അന്യമതസ്ഥരെ അവഹേളിക്കരുത്, അവരവരുടെ വിശ്വാസമായിട്ട് പോട്ടെ, ഖുറാനിൽ നിന്ന് 6-ാമത്തെ വചനത്തിൽ കിടപ്പുണ്ട്, ഇത് പറഞ്ഞില്ലല്ലോ. പറഞ്ഞപ്പോഴാ ഇപ്പോൾ നിങ്ങൾക്ക് ഉത്തരമില്ല എന്ന് വരുമ്പോൾ നിങ്ങൾ പറയാം മറ്റു മതസ്ഥരെ അവഹേളിക്കരുത്, അവഹേളിക്കാതിരിക്കാം. നിങ്ങളുടെ ആളുകൾ പണ്ട് ചെയ്തു വെച്ച ഇത്തരം കാര്യങ്ങളുണ്ട്, ഈ കാര്യങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ പിൻവലിച്ച് ക്ഷമ പറഞ്ഞ് ഞങ്ങളുടെ ഈ വേദികളിൽ വന്ന് ക്ഷമ പറഞ്ഞ് പറ്റിപ്പോയി എന്ന് പറയാത്തിടത്തോളം ഞങ്ങൾ ഇത് ടാർഗറ്റ് ചെയ്തിരിക്കും. ഞങ്ങൾക്കിപ്പോൾ ഷിറഫോ മറ്റൊരാളോ ഒന്നും ഞങ്ങളുടെ ശത്രുവല്ല, മറിച്ച് ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് ഇസ്ലാമിനെയാണ്,
മുഹമ്മദിനെയാണ്, അള്ളാഹുവിനെയാണ്, ഖുറാനെയാണ്. നിങ്ങളെ ആരെയും ഞങ്ങളൊന്നും പറയില്ല. നിങ്ങൾ നല്ല മനുഷ്യരാ. നിങ്ങളുടെ ധാർമ്മിക നിലവാരം നബിയേക്കാൾ എത്രയോ ഉയരത്തിലാണ്. നിങ്ങളെന്ന മനുഷ്യന്റെ ആ ബോധം അള്ളാഹുവിനേക്കാൾ എത്രയോ ഉയരത്തിലാണ്. ഞങ്ങൾ എന്തിനു നിങ്ങളെ അവഗണിക്കണം? പക്ഷെ അള്ളാഹു ചീപ്പ് ഏർപ്പാടായി പോയി, മുഹമ്മദ് കാണിച്ച് അതിലും ചീപ്പ് ഏർപ്പാടായി പോയി. അത് ഖുറാനിൽ തന്നെ കിടപ്പുണ്ട്. ഖുറാനിൽ കാണുന്ന ആളാണ് മുഹമ്മദെങ്കിൽ, ഹദീസിൽ കാണുന്ന ആളാണ് മുഹമ്മദെങ്കിൽ, ഇന്ന് അദ്ദേഹം ജയിലിൽ പോയനെ ഒരിക്കലും വെളിച്ചം കാണാതെ, സൂര്യ വെളിച്ചം കാണാതെ ജയിലിൽ പോയനെ, അത്ര ക്രൂരത, അത്ര വൃത്തികേടുകൾ, അത്ര അധാർമികത, ഗുണം പറയാൻ ഒന്നുമില്ല. ഞാനിതെല്ലാം ഇപ്പൊ പ്രതിഫലിക്കാൻ പോവാണ്. അദ്ദേഹത്തിന്റെ ഒരു ഗുണമെങ്കിലും താങ്കൾക്ക് പറയാമെങ്കിൽ, ഒരു ഗുണം എങ്കിലും പറയാമെങ്കിൽ ഞാൻ ഈ വേദിയിൽ പരസ്യമായിട്ട് ക്ഷമാപണം ചെയ്യും.